ഹലോ ഹായ്, ഇന്നും ഒരു 4 മണി പലഹാരമാണ്. വളരെ സിമ്പിൾ ആൻഡ് ഈസി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക്. അതിനായിട്ട് 2 നേന്ത്രപ്പഴവും ബൂസ്റ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ബൂസ്റ്റാണ്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. നേന്ത്രപ്പഴം തന്നെ വേണമെന്ന് നിർബന്ധമല്ല കേട്ടോ. നമുക്ക് വേറെ റോബസ്റ്റ് പഴമോ ചെറുപഴമോ അങ്ങനെ ഏത് വേണമെങ്കിലും എടുക്കാം. നേന്ത്രപ്പഴം എടുത്താൽ അത്ര രുചിയാണ്, അതുകൊണ്ടാണ് ഞാൻ നേന്ത്രപ്പഴം എടുത്തത്. ഇനി എന്നിട്ട് നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ ബൂസ്റ്റ് അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് ഒരു 4 ടീസ്പൂൺ പഞ്ചസാര ചേർക്കേണ്ടതുണ്ട്. അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് കറക്കിയതിന് ശേഷം കേട്ടോ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഇത് നമുക്ക് ഒഴിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 1.5 കപ്പ് മൈദ അതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഗോതമ്പൊടി ഇഷ്ടമുള്ളവർക്ക് ഗോതമ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് മൈദയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മധുരം ഇഷ്ടത്തിനനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എനിക്ക് 4 ടീസ്പൂൺ മതി. ബൂസ്റ്റിൻ്റെ മധുരമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് 4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചെടുത്തിട്ട് അത് ആണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കിത് മിക്സാക്കി എടുക്കാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അല്പാൽപ്പമായിട്ടാണ് കേട്ടോ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് വേണം മിക്സാക്കി എടുക്കാനായിട്ട്. ഇനി അല്പം കൂടി വെള്ളം ചേർത്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി മിക്സാക്കി എടുക്കാം. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ ബാറ്ററില്ലേ, അതിനേക്കാൾ കുറച്ചുകൂടി കട്ടിക്കാണ് കേട്ടോ ഞാൻ ഈ ബാറ്റർ എടുക്കുന്നത്. ഇപ്പോൾ കണ്ടോ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ ഇരിക്കണം കേട്ടോ നമ്മുടെ ഈ മാവ്. ഇങ്ങനെ വേണം. ഒരുപാട് ലൂസായിട്ടല്ല, ഒരുപാട് കട്ടിക്കുമല്ല, അതേ രീതിയിൽ. ഇനി നമുക്ക് ഇതുപോലൊരു ഉണ്ണിയപ്പച്ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. ഞാനൊരു ഷേപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലൊരു ചട്ടി വെച്ചെടുത്തത്. അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ച് വറുത്ത് കോരി എടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഉണ്ണിയപ്പച്ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചായിട്ട് മാവ് ഒഴിച്ചെടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മുടെ തീ ഒന്ന് ചുരുക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊന്ന് കരിഞ്ഞു പോകും. ഉള്ളു വേവില്ല, പുറമേയൊക്കെ നല്ല ബ്രൗൺ ആയിട്ടിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. ഒരു ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, ബൂസ്റ്റും നേന്ത്രപ്പഴമൊക്കെ ചേർന്നതുകൊണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ഈ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനിയിപ്പോൾ ബാക്കിയുള്ള മാവ് നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.